ക്യാൻസറിനെതിരെ പൊരുതാനായി കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും MVR ക്യാൻസർ സെന്ററും സംയുക്തമായി അവതരിപ്പിക്കുന്ന ക്യാൻസർ ചികിത്സാ സഹായ പദ്ധതിയാണ് മാസ് കെയർ. വാർത്തകൾ തുടരുന്നു. ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമി സംസ്ഥാന അവാർഡുകൾ പ്രഖ്യാപിച്ചു. 35ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ഇത്തവണ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. വിവിധ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾ പുരസ്കാരങ്ങൾക്ക് അർഹരായി. സാഹിത്യകാരൻ വിവേകാനന്ദന്റെ നാമധേയത്തിലുള്ള സാഹിത്യ പുരസ്കാരം എഴുത്തുകാരി സുമാ പള്ളിപ്പുറത്തിന് വയനാട് ലഭിക്കും. മാപ്പിളപ്പാട്ട് രചയിതാവ് വയം കുരുവാരക്കുണ്ട് നോവലിസ്റ്റ് സുഹൃത്തുമായ PR നാഥൻ, പിന്നണി ഗായകൻ ശ്രീ അജയ് ഗോപാൽ, കലാമണ്ഡലം അരുണ ബാല, സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായ തലശ്ശേരി മുസ്തഫ എന്നിവരടങ്ങുന്ന ജൂറി കമ്മിറ്റിയാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. പ്രശസ്ത സംഗീത സംവിധായകൻ MS ബാബുരാജിന്റെ സ്മരണാർത്ഥം നൽകുന്ന പുരസ്കാരം ഈ വർഷം സംഗീത സംവിധായകൻ ഷാൻ റഹ്മാന് നൽകും. ഗാനരചയിതാവും കവിയുമായ P. ഭാസ്കരൻ മാഷിന്റെ പേരിലുള്ള പുരസ്കാരം കവിയും ഗായകനുമായ ബിനീഷ് വിദ്യാധരന് സമർപ്പിക്കും. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പെരുമ്പാവൂരുകാരനായ കബീർ റഹ്മാനും പരിസ്ഥിതി പ്രവർത്തകയായ റജി ജോമിയും APJ അബ്ദുൽ കലാം അവാർഡിന് അർഹരായി. സിനിമാ താരം മോണിഷയുടെ പേരിലുള്ള പുരസ്കാരം മികച്ച അഭിനയ മികവിനായി സിനിമാ നടി രജിഷ വിജയന് നൽകും. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം സുവർണ ചന്ദ്രോത്തിന് ലഭിക്കും. മാപ്പിളപ്പാട്ട് ഗായിക തൻഹ ഉമ്മർ, മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ സ്മരണാർത്ഥമുള്ള യുവ പ്രതിഭ അവാർഡിന് അർഹയായി. സാഹിത്യകാരൻ UA ഖാദറിന്റെ പേരിലുള്ള സാഹിത്യ പുരസ്കാരം എഴുത്തുകാരി സുമാ പള്ളിപ്പുറത്തിന് നൽകും. അക്കാദമിയുടെ 34ാം വാർഷികാഘോഷ ചടങ്ങിൽ വെച്ച് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. ഈ വരുന്ന 24-ാം തീയതി കോഴിക്കോട് ടൗൺ ഹാളിൽ നടക്കുകയാണ്. എല്ലാ പ്രൗഢിയോടെയും കൂടി തന്നെയാണ് ഈ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ശ്രീ O. സദാശിവൻ അവർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മുഖ്യാതിഥിയായി കോഴിക്കോട് ജില്ലാ കലക്ടർ ശ്രീ സ്നേൽകുമാർ IAS പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ PA ഹംസ, നെല്ലിയോട്ട് ബഷീർ, PM ഹനീഫ്, MKM കോയ, TM സലീം തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, കോഴിക്കോട്. കോഴിക്കോട് നോർത്ത് മണ്ഡലം LDF സ്ഥാനാർത്ഥി തോട്ടത്തിലെ